അൾട്ടിമേറ്റ് തൗസൻഡ് ബെറ്റൽ എന്ന് പറയുന്നതാണ് നമ്മൾ പുരാണങ്ങളിലുള്ള സഹസ്രദള പത്മം. വ്യത്യസ്തമായ കളർ വരുമ്പോൾ അതനുസരിച്ച് പെറ്റൽസിൻ്റെ വ്യത്യാസവും അങ്ങനെ വരുമ്പോൾ റേറ്റുകൾ കൂടും. ട്രോപ്പിക്കലിലാണ് എപ്പോഴും ഡിമാൻഡ് കൂടുതലും റേറ്റ് കൂടുതലും. യുവ കർഷകയ്ക്കുള്ള അവാർഡ് വന്നതാണ്, ഞാൻ ഫോൺ എടുത്തില്ല, അങ്ങനെ പോയി. കൊണ്ടുപോയിട്ട് നമ്മൾ പോട്ടിൽ നട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ പായൽ അധികമായിട്ട് വരുന്നെങ്കിൽ മാറ്റി കൊടുക്കണം. പിന്നെ പുതുതായിട്ട് ഇലകളൊക്കെ ചുരുങ്ങുന്നെങ്കിൽ, അതായത് വളർച്ച കുറവാണെങ്കിൽ മാത്രം നമ്മൾ ഇടയ്ക്കൊന്ന് NPK, അതായത് രണ്ടാഴ്ച കൂടുമ്പോൾ NPKയോ DAPയോ കൊടുത്താൽ മാത്രം മതി. പിന്നെ 6 മാസം ആകുമ്പം നമ്മൾ ഒന്നേ നമുക്കിപ്പോൾ ട്യൂബർ നമുക്ക് അടിയിൽ നിന്ന് ഇപ്പം സെയിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ട്യൂബർ ഒന്ന് റീപ്പോർട്ട് ചെയ്ത് ട്യൂബർ എടുക്കാം. അതല്ലെങ്കിൽ വെള്ളമെല്ലാം ഒന്ന് പോട്ടിൽ നിന്ന് മാറ്റിയിട്ട് യൂസ് ചെയ്ത മണ്ണ് കുറച്ച് ഒരു അരഭാഗത്തോളം മാറ്റിയിട്ട് കുറച്ച് ഉണക്ക ചാണകവും പിന്നെയും മണ്ണും ആഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെയും വെള്ളം ഒഴിച്ച് മാക്സിമം വെയിലത്ത് വെച്ചാൽ മതി. അവർ പിന്നെയും അടിയിലത്തെ കിഴങ്ങ് ഒന്നേന്ന് പൊടിച്ച് നമുക്ക് പിന്നെയും ഫ്ലവർ ചെയ്തോളും. നമ്മിപ്പം വീട് വെച്ചിട്ട് ആദ്യമായിട്ട് നമ്മൾ സിമ്മൻറ്റിൻ്റെ പോട്ട് ചെയ്തിട്ടാണ് നമ്മൾ കൊണ്ടുപോയി നടുന്നതെങ്കിൽ ആ ഇപ്പം ഇപ്പോൾ ഒരുപാട് പേർക്ക് അങ്ങനെ കുറേ പോയിട്ടുണ്ട്, പ്ലാന്റ് അഴുകിപ്പോയിട്ടുണ്ട്. അതായത് മേടിച്ച് നമ്മളിവിടെ പ്ലാസ്റ്റിക് പോട്ടിൽ നമ്മൾ കൊടുക്കും, അവർ ചിലപ്പോൾ സിമ്മൻറ്റിൻ്റെ പോട്ട് ശരിയാക്കിയിട്ടായിരിക്കും നമ്മളെ നിന്ന് മേടിച്ചിട്ട് പോകണം. അപ്പോൾ ആ സിമ്മൻറ്റിൻ്റെ പോട്ട് ഏകദേശം 2 ആഴ്ച വരെ പച്ച ചാണകവും വാഴത്തടയും കുറച്ച് ചെളിയൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ടിരിക്കണം. എന്നുവെച്ചാൽ അതിൻ്റെ കെമിക്കലൊന്ന് മാറാൻ വേണ്ടി സിമ്മൻറ്റിൻ്റെ പോട്ട്, എന്നിട്ട് മാത്രമേ നമ്മൾ താമര അതിലോട്ട് ഇറക്കി വെക്കാവൂ. വെള്ളമൊന്നും അധികമായിട്ട് മാറ്റണ്ട. നമ്മൾ അളവ്, അതായത് ഉപയോഗിക്കുന്ന ചാണകത്തിൻ്റെ ഉണക്ക ചാണകത്തിൻ്റെ അളവ് കൂടിയാൽ മാത്രമേ വെള്ളം മാറ്റേണ്ടി വരുള്ളൂ. അതായത് അധികമായിട്ട് പച്ച കളർ അമിതമായിട്ട് കൂടിക്കഴിഞ്ഞാൽ ഉണക്ക ചാണകം, അതായത് ഇട്ട വളം കൂടുതലാണെന്നാണ്, എങ്കിൽ ചിലപ്പം പ്ലാന്റ് അഴുകിപ്പോവാനുള്ള ഇതുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രം നോക്കി ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇപ്പം 150 വെറൈറ്റി താമരയുണ്ട്. കുറച്ച് പിങ്ക് ക്ലൗഡ് ഉണ്ട്, അമേരിക്ക അമല്യ ഉണ്ട്, ബുജ്ജായ ഉണ്ട്, അഖിലയുണ്ട്, മിറാക്കിൾ ഉണ്ട്, ഗ്രീൻ ആപ്പിൾ ഉണ്ട്, വൈറ്റ് പിയോണിയുണ്ട്, സുബിയുണ്ട്, പ്രിറ്റി ഉമൺ ഉണ്ട്, യെല്ലോ പിയോണിയുണ്ട്, അമേരി പിയോണിയുണ്ട്, പിന്നെ ഹാർഡ് ബ്ലഡ് ഉണ്ട്, ട്രോ ബ്ലഡ് ഉണ്ട്, സിയാൻ റൂബിയുണ്ട്, റെഡ് ഫിലിപ്പ് ഉണ്ട്, അങ്ങനെ കുറേ താമരയുണ്ട്. നമുക്ക് ഒരിക്കലും ഇല കണ്ട് നമുക്ക് താമര ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റൂല. നമുക്ക് കിഴങ്ങ് കണ്ട് നമുക്ക് താമര ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റൂല. ഫ്ലവർ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഇത് അമേരിക്ക അമലിയ. ഇത് നട്ട് നമ്മൾ ട്യൂബർ നട്ട് കഴിഞ്ഞാൽ ഒരു 15 ദിവസമൊക്കെ ആകുമ്പോൾ ഫ്ലവർ ചെയ്യും. നമ്മുടെ ഈ കുഞ്ഞ് കൈയുടെ വലിപ്പമൊക്കെ കാണുള്ളൂ ഫ്ലവർ, നിറയെ ഫ്ലവർ ചെയ്യും. ട്രോപ്പിക്കലാണ്, എപ്പോഴും ഫ്ലവർ കാണും. ഇപ്പം മാർക്കറ്റിൽ നമുക്ക് താമര ഡെയിലി കുറഞ്ഞു കുറഞ്ഞു വരെയാണ്. നമ്മൾ മേടിച്ച സമയം, അതായത് മിറാക്കിളൊക്കെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു. മിറാക്കിൾ ഏകദേശം 4000 റേറ്റ് ഉണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ റേറ്റ് 2000 ആയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആളുകളുടെ കയ്യിൽ താമരകൾ ഇപ്പം ഒരുപാട്, എന്നെപ്പോലെ തന്നെ ഒരുപാട് പേര് ചെയ്യണവരുണ്ട് താമര. വീട്ടമ്മമാരൊക്കെ ഒരുപാട്, അവർക്ക് അവരുടെ കയ്യിൽ ചെറുതായിട്ട് വരുമാനം വരാൻ വേണ്ടി അവർ തന്നെ കളക്ട് ചെയ്ത് ട്യൂബർ സെയിൽ ചെയ്യുന്നവരുണ്ട്. അപ്പം നമുക്ക് ഒരുപാട് ആളുകളുടെ കയ്യിലാവുമ്പോൾ നമുക്ക് റേറ്റ് കുറയും. അതായത് അഖില തന്നെ എക്സാമ്പിളായിട്ട്, അഖില ഞങ്ങൾ വാങ്ങിയ സമയം 10,000 ആയിരുന്നു. ഇപ്പോഴത്തെ റേറ്റൊക്കെ ഒരു 4-5 ആ റേറ്റൊക്കെ ആയിട്ടുണ്ട്. റേറ്റ് എന്ന് പറഞ്ഞാൽ ട്രോപ്പിക്കൽ പുതിയ പുതിയ ഇനം. എന്നുവെച്ചാൽ വ്യത്യസ്തമായ കളർ വരുമ്പോൾ അതനുസരിച്ച് പെറ്റൽസിൻ്റെ വ്യത്യാസവും അങ്ങനെ വരുമ്പോൾ റേറ്റുകൾ കൂടും. പിന്നെ ട്രോപ്പിക്കൽ, എല്ലാവരും ചോദിക്കുന്നത് ട്രോപ്പിക്കലാണോ എന്നാണ് ചോദിക്കുന്നത്. അതായത് എല്ലാ സമയവും ഫ്ലവർ കാണാൻ പറ്റുന്നു എന്ന് ചോദിച്ചേ വാങ്ങുകയുള്ളൂ. ട്രോപ്പിക്കലിലാണ് എപ്പോഴും ഡിമാൻഡ് കൂടുതലും റേറ്റ് കൂടുതലും.
ലോട്ടസിൻ്റെ പേര് ഗ്രീൻ ആപ്പിളാണേ. ഗ്രീൻ ആപ്പിൾ നടുക്ക് ചെറിയ ഗ്രീൻ ഷെയ്ഡുണ്ട്, അതുകൊണ്ടാണ് ഗ്രീൻ ആപ്പിൾ എന്ന് പറയുന്നത്. പിന്നെ പെറ്റൽസ് റൗണ്ടാണ്, റൗണ്ട് ഷേപ്പാണ്. ഇതും പക്കാ ട്രോപ്പിക്കലാണ്. ഇത് നമ്മൾ ട്യൂബർ നട്ട് അല്ല നമ്മൾ പ്ലാന്റ് സെറ്റ് ചെയ്യണത്. തിക്കായിട്ടുള്ള റണ്ണർ മാത്രമേ ഇത് പ്രൊഡ്യൂസ് ചെയ്യുകയുള്ളൂ. പിന്നെ ഇത് ഒരു ഇതാണ്, തായ് ലോട്ടസാണ്. നമ്മൾ വിത്തിൽ നിന്നാണ് അടുത്ത് പുതിയത് നമുക്ക് വേണമെങ്കിൽ നടാൻ പറ്റുന്നത്. ആദ്യം എപ്പോഴും ഫ്ലവർ ചെയ്യുന്നത് മാത്രം വില കുറഞ്ഞ് തീരെ നോക്കാതെ എപ്പോഴും ഫ്ലവർ ചെയ്യുന്നതാണോ, അതായത് ട്രോപ്പിക്കലാണോ എന്ന് ചോദിച്ച് വാങ്ങുക. എങ്കിൽ നമുക്ക് ഇപ്പം നമ്മുടെ വീട്ടിൽ മുറ്റത്തായാലും ഫ്ലവർ ചെയ്ത് നിൽക്കുന്നതാണെങ്കിൽ ഒരാൾ ചോദിക്കുക. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ധൈര്യമായിട്ട് അവർക്ക് കൊടുക്കാം. മറ്റേ നമ്മൾ ഹാഡി കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് അവർ പിന്നെയും പിന്നെയും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കും, അയ്യോ എനിക്ക് ഫ്ലവർ ചെയ്തില്ല, ഫ്ലവർ ചെയ്തില്ല. അപ്പം നമുക്കും ഒരു സന്തോഷം കാണൂല. മറ്റേ നമ്മൾ ഫ്ലവർ ചെയ്യുന്നതാകുമ്പോൾ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും എപ്പോഴും ഫ്ലവർ കാണാൻ പറ്റും, നമുക്കും സന്തോഷം. അവർക്ക് പിന്നെയും പിന്നെയും അവർക്ക് തന്നെ വീട്ടിൽ കുറേ പ്ലാന്റ് സെറ്റ് ചെയ്ത് അവർക്ക് സെയിൽ ചെയ്യാം. ഇപ്പം കൂടുതലായിട്ട് ഇവിടെ വന്ന് മേടിക്കുന്നവരുണ്ട്. പിന്നെ ട്യൂബർ നമ്മൾ കൊറിയർ ചെയ്തു കൊടുക്കും. നമ്മൾ ട്യൂബർ കഴുകി എടുത്ത് പിന്നെ അതായത് അതർ സ്റ്റേറ്റിലോട്ടാണ് നമ്മൾ അയക്കുന്നതെങ്കിൽ സാഫ് എന്തെങ്കിലും എടുത്ത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് ന്യൂസ് പേപ്പർ എടുത്ത് അതിനകത്ത് പൊതിഞ്ഞ് സ്ലിപ്പിലോ കവറിലാക്കി പാസ്പോർട്ട് പെട്ടിയിലാക്കിയാണ് അയക്കുന്നത്. ഇത് പീകോക്ക് പിങ്ക് ആണ്, ഇത് ട്രോപ്പിക്കലാണ്. ഇതിപ്പം നട്ടിട്ട് ഒരു ഒന്നര മാസമൊക്കെ വരുള്ളൂ. ഇപ്പം പ്ലാന്റ് വലുതാവുന്നതനുസരിച്ച് ജസ്റ്റ് സ്റ്റാൻഡി ലീഫൊക്കെ വരും, കുറച്ചുകൂടെ സ്റ്റാൻഡി ലീഫ് വലുതാവും, പൂവിൻ്റെ വലിപ്പവും കൂടും. ഇതിപ്പോൾ ഇത്ര വലിപ്പമേ ഉള്ളൂ. പ്ലാന്റ് വലുതാവുന്നതനുസരിച്ച് നല്ല കൈയുടെ അത്ര വലിപ്പമൊക്കെ വരും. നമുക്ക് എപ്പോഴും ഫ്ലവർ കിട്ടുന്നതാണ് പീകോക്ക് പിങ്ക്. ഇത് സ്വന്തമായിട്ട് വിരിയും, നമ്മൾ വിരിച്ചില്ലെങ്കിലും സ്വന്തമായിട്ട് വിരിഞ്ഞോളും. സമയം കണ്ടെന്ന് രാവിലെ നേരത്തെ എണീക്കണം, എണീറ്റ് കുറേ സമയം ഇവരെടുത്ത് നിൽക്കണം. പിന്നെ കൂടുതലായിട്ട് എനിക്ക് താമര വിരിച്ചില്ലെങ്കിൽ അതാണ് വെച്ചാൽ താമര എപ്പോഴും നമ്മൾ സ്വന്തമായിട്ട് വിരിച്ചാലേ ഭംഗി കാണാൻ പറ്റുള്ളൂ. അവർ സ്വന്തമായിട്ട് അവരെ വിരിക്കാനായിട്ട് വിട്ട് കഴിഞ്ഞാൽ പുറകിലോട്ടുള്ള ഇതളെല്ലാം കൊഴിഞ്ഞും അവരുടെ ഭംഗിയൊന്നും നമുക്ക് കാണാൻ പറ്റൂല. ഇപ്പം ഇവിടെ തന്നെ രാവിലെ വന്ന് എന്നും കുറേ വിടർത്തിയിട്ടാണ് പോകുന്നത് താമര. ആമ്പലാണെങ്കിൽ അവർ സ്വന്തമായിട്ട് വിരിഞ്ഞോളൂ, സ്വന്തമായിട്ട് വിരിഞ്ഞാലേ ഭംഗിയുള്ളൂ കാണാൻ. എനിക്ക് കഴിഞ്ഞ വർഷത്തെ യുവ കർഷകയ്ക്കുള്ള അവാർഡ് വന്നതാണ്, ഞാൻ ഫോണെടുത്തില്ല, അങ്ങനെ പോയി. മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് ഫേസ്ബുക്ക് വഴി വിൽക്കാം, അതിൽ തന്നെ കുറേ ഗ്രൂപ്പുകളുണ്ട്, അതുവഴി വിൽക്കാൻ പറ്റും. ഇപ്പം നമുക്ക് കൂടുതലായിട്ട് നഴ്സറിക്കാർക്ക് കരുതിയാണ് ഞങ്ങൾ കൂടുതലായിട്ട് പ്ലാന്റ് സെറ്റ് ചെയ്ത് വയ്ക്കുന്നത്. അപ്പോൾ നഴ്സറിയിൽ താമര അധികമായിട്ട് വന്ന് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഒരുപാട് പേര് നമ്മളടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൊടുക്കാൻ പ്ലാന്റ് കുറവായത് കാരണമാണ് ഞങ്ങൾ ഇങ്ങോട്ടോട്ട് മാറ്റിയത്, ഫാം ആക്കിയത്. ഇപ്പം ഇവിടെ നമ്മൾ ഹോൾസെയിൽ റേറ്റ് അതനുസരിച്ചാണ് നഴ്സറിക്കാർക്ക് കൊടുക്കുന്നത്.